ഉണ്ണീശോയുടെ നാമത്തിലുള്ള കേരളത്തിലെ അതിപുരാതനമായ തീർത്ഥാടന കേന്ദ്രമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശം കന്നുകാലികളെ മേച്ചിരുന്ന ചെറിയ ഒരു വനമായിരുന്നു. അക്കാലത്ത് കന്നുകാലികളെ മേയ്ക്കുവാൻ വന്നിരുന്ന ബാലന്മാരുടെ സുഹൃത്തായി ഒരു താമസൻ ഇവിടെ ജീവിച്ചിരുന്നു. അവർ അദ്ദേഹത്തെ മുത്തപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചും ബാല്യകാല സംഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം അവരെ പഠിപ്പിച്ചു. ഈ കുന്നിൽ ഒരു ദേവാലയം പണിയണമെന്ന തന്റെ ആഗ്രഹം അദ്ദേഹം ഈ ബാലന്മാരെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം മൃതദേഹം ഈ കുന്നിൽ തന്നെ സംസ്കരിക്കപ്പെട്ടു. ഒരിക്കൽ ഈ കുന്നിൽ അസാധാരണമായ ഒരു ദീപ്തി കാണപ്പെട്ടു. ഈ വിവരമറിഞ്ഞ് ആലങ്ങാട് പള്ളി വികാരിയും നിവാസികളും കുന്നിലെത്തി മുത്തപ്പനെ അടക്കം ചെയ്ത സ്ഥാനത്ത് ഉണ്ണീശോയുടെ ഒരു രൂപം അവർ കണ്ടു. തേജസ്സുറ്റതും അത്യാകർഷകവുമായ ആ രൂപം വൈദികനും ജനങ്ങളും കൂടി ആഘോഷമായി ആലങ്ങാട് പള്ളിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. എന്നാൽ അവിടെ നിന്ന് തിരുസ്വരൂപം അപ്രത്യക്ഷമായി. അന്വേഷണത്തിൽ രൂപം ഈ കുന്നിൽ അതേ സ്ഥാനത്ത് തന്നെ കാണപ്പെടുകയും ചെയ്തു. പിന്നീട് ആലങ്ങാട് പള്ളി വികാരിക്ക് ലഭിച്ച ദർശനമനുസരിച്ച് പ്രസ്തുത രൂപം ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഈ രൂപത്തിന്റെ അസാധാരണത്വം തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഇവിടെ വന്ന് തങ്ങളുടെ ബഹുമാന ആദരവുകൾ പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് 1781 ഇവിടെ ഒരു ദേവാലയം സ്ഥാപിച്ചു. ഈ ദേവാലയത്തിന്റെ, അതായത് പഴയ പള്ളിയുടെ അൾത്താര പ്രസ്തുത രൂപം കണ്ടെത്തിയ സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. കുടത്തിൻപുറത്ത് പൊൻകിരീടവും കുരിശുമാലയും അണിഞ്ഞ് വിജയ പതാകയുമേന്തി ഏവരെയും ആശീർവദിക്കുവാനായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള ഒരു രൂപപ്രതിഷ്ഠ കേരളത്തിലെ മറ്റൊരു ദേവാലയത്തിലും ഇല്ല. കുടത്തിന്റെ ആകൃതിയിലുള്ള ഗോളം ഭൂലോകത്തെയും മുകളിൽ നിൽക്കുന്ന ഉണ്ണീശോ അതിന്മേൽ അവിടത്തേക്കുള്ള ആധിപത്യത്തെയും സൂചിപ്പിക്കുന്നു. പരമ്പരാഗതമായി 3 നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് കുന്നേൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ ദേവാലയത്തിലെ പ്രധാന വഴിപാട് തമുക്ക് നേർച്ചയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിസരവാസികളായ ഇടയബാലന്മാർ ഈ കുന്ന് മേച്ചിൽ സ്ഥലമായി ഉപയോഗിച്ചിരുന്നു.
ഇവർ ഭക്ഷണത്തിനായി കൊണ്ടുവന്നിരുന്ന ധാന്യപ്പൊടിയും കാട്ടുപഴങ്ങളും കൂട്ടിക്കുഴച്ച് മുത്തപ്പനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക പതിവായിരുന്നു. ഇങ്ങനെ കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ മൂന്നിലൊന്ന് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷിച്ചിരുന്നു. ഈ പതിവാണ് പിന്നീട് തമുക്ക് നേർച്ചയായി പരിണമിച്ചത്. ഇന്നും ഭക്തജനങ്ങൾ തിരുനാളിൽ പങ്കെടുക്കുവാൻ വരുമ്പോൾ തമുക്ക് നേർച്ചയായി കൊണ്ടുവരുന്നു. മൂന്ന് ഉരുളകളായി കുഴച്ച് രണ്ടെണ്ണം ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് ബാക്കി ഒരെണ്ണം വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വറുത്തുപൊടിച്ച ധാന്യം, അതായത് അവലോസ് പൊടി, ശർക്കര, പഴം എന്നിവ ചേർത്ത് കുഴച്ച് തമുക്കായി നേർച്ച സമർപ്പിക്കുന്നു. ഭക്തർ തങ്ങളുടെ ജീവിതത്തിന്റെ പരിപോഷണം കർത്താവിന്റെ അനുഗ്രഹമാണെന്ന് ഏറ്റുപറയുകയും തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച തമുക്കിൽ ഒരു ഭാഗം തിരികെ സ്വീകരിച്ച് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത് ദൈവസ്നേഹത്തിന്റെ അടയാളമാകുന്നു. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം തിരുനാൾ ദിനങ്ങളിൽ ഇവിടെ നിന്നും തമുക്ക് പാക്കറ്റിൽ ലഭിക്കുന്നതാണ്. ഉണ്ണിയും പാളയും. പിള്ളത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണീശോയെ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് ഈ നേർച്ച. മക്കളില്ലാത്ത ദമ്പതിമാർ ഈ നേർച്ച നടത്തുന്നു. തങ്ങൾക്ക് ലഭിക്കുന്ന കുഞ്ഞിനെ ഈ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ഉണ്ണീശോ തങ്ങളുടെ ജീവിതത്തിൽ സർവസ്വവുമാണെന്ന് ഏറ്റുപറയുന്നു. അടിമ. ഉണ്ണീശോയ്ക്കായി തന്നെയും കുടുംബത്തെയും പ്രത്യേകം സമർപ്പിക്കുക എന്ന ആഗ്രഹത്തോടെ വരുന്ന വിശ്വാസികളുടെ ശിരസിൽ ശുശ്രൂഷകൻ കൈകൾ വച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അമ്പെഴുന്നള്ളിപ്പ്. ഉണ്ണീശോയുടെ തിരുനാളിന്റെ തലേദിവസം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാളും പ്രദക്ഷിണവും നടത്തുന്നു. രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഇവയിൽ നിന്നും തനിക്കും നാടിനും വിമുക്തി ലഭിക്കുക എന്നതാണ് ഈ നേർച്ചയുടെ ലക്ഷ്യം. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിത മാതൃക അനുസരിച്ച് അനുദിന ജീവിത സഹനങ്ങളെ ദൈവമഹത്വത്തിനായി സസന്തോഷം സ്വീകരിക്കുന്നതിന്റെ അടയാളമായി തിരുനാൾ ദിനങ്ങളിൽ അമ്പ് കരങ്ങളിൽ വഹിച്ച് ഭക്ത്യാദരപൂർവം കരിങ്കൽ കുരിശിന് പ്രദക്ഷിണം വെച്ച് നേർച്ച നിറവേറ്റുന്നു. ഉടുപ്പ് നേർച്ച. ഉണ്ണീശോയ്ക്ക് ഉടുപ്പ് സമർപ്പിക്കുന്നത് പ്രധാനമായും മക്കളില്ലാത്ത ദമ്പതികളും രോഗബാധിതരായ മക്കളുടെ മാതാപിതാക്കളുമാണ്. ഇവിടെ നിന്നും ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച ഉടുപ്പുകൾ വാങ്ങി സൂക്ഷിക്കുന്നത് വഴി സന്താന സൗഭാഗ്യവും രോഗശാന്തിയും ലഭിക്കുന്നു. ഉടുപ്പ് നേർച്ചയിലൂടെ ദമ്പതികൾ തങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുന്നു. നേർച്ചക്കഞ്ഞി. ഉണ്ണീശോയുടെ നൊവേന ദിവസമായ വെള്ളിയാഴ്ചകളിലും തിരുനാൾ ദിനങ്ങളിലും ഭക്തജനങ്ങൾ നേർച്ചയായി കഞ്ഞി വച്ച് വിതരണം ചെയ്യുന്നു. മോതിരം നേർച്ച. ഉണ്ണീശോയുടെ വിരലിൽ മോതിരം ചാർത്തി തനിക്ക് അവിടത്തോടുള്ള വ്യക്തിപരമായ സ്നേഹവും ബന്ധവും അനുഗ്രഹങ്ങൾക്കായുള്ള നന്ദിയും പ്രകടിപ്പിക്കുന്നതാണ് ഈ നേർച്ച. ശിശു സമർപ്പണം. ഭക്തജനങ്ങൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ പള്ളിയിൽ കൊണ്ടുവന്ന് അത്ഭുത ദിവ്യ ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് വലിയ തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ആഘോഷമായി നടത്തിവരുന്നത്. പാളയും കയറും. ഇവിടത്തെ കിണറ്റിലെ വെള്ളത്തിന്റെ അത്ഭുത ശക്തി തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഈ വെള്ളം തലയിൽ ഒഴിക്കുകയും വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയും ദിവ്യ ഔഷധമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതിനായി പാളയും കയറും നേർച്ചയായി കൊണ്ടുവരുന്നു.